friends, welcome to my YouTube channel Haru and Tanu. Restaurant style tomato soup aanu innathe video il nammal cheyanayittu pogunnathu. Idinayittu oru cookerile namakku oru tablespoon neyye cherthu kodukkam. Neyine pagaramayittu butterum cherkavunnathaanu. Neyye onnu choodayi varumbol namakku adilekku 3 veluthulli cherudayittu murichathu cherthu kodukkam. വെളുത്തുള്ളി അധികം മൂത്ത് പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം കാരണം വെളുത്തുള്ളി മൂത്ത് പോകുമ്പോൾ വേറൊരു ടേസ്റ്റ് ആകും വെളുത്തുള്ളി നെയ്യോടൊപ്പം ചേർക്കുമ്പോൾ നല്ലൊരു വാസന വരും ആ ഒരു സ്റ്റേജിൽ തന്നെ നമുക്ക് ഇതിലേക്ക് ഇടനൈല ചേർത്ത് കൊടുക്കാം നമ്മൾ ഗരം മസാല മിക്സ് ഒക്കെ വാങ്ങുമ്പോൾ അതിൽ ബേ ലീഫ് കാണാറുണ്ട് ഉണങ്ങിയതായിട്ടുള്ള ഇല അതിന്റെ ഒരു പകുതി ഇല നമ്മൾ ചേർത്ത് കൊടുത്താൽ മതിയാകും എൻ്റെ അടുത്ത് ഇപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള ഇടനൈല ഉണ്ട് അതുകൊണ്ട് ഞാൻ ഇതാണ് ചേർത്ത് കൊടുക്കുന്നത് ഇതിന് നല്ലൊരു വാസനയാണ് കേട്ടോ ഈ ബേ ലീഫിന്റെ പകുതിയാണ് നമ്മൾ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത് അങ്ങനെ നെയ്യ് കിടന്ന് ഈ ഇടനേലയും വെളുത്തുള്ളിയും കൂടെ മൂത്ത് നല്ലൊരു മണം വരുന്നുണ്ട് ഇതിലേക്ക് നമുക്ക് 6 മീഡിയം സൈസ്ഡ് ആയിട്ടുള്ള നല്ലവണ്ണം പഴുത്ത തക്കാളി മുറിച്ചത് ചേർത്ത് കൊടുക്കാം ഇതിന്റെ ഒപ്പം തന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളകും നമുക്ക് ചേർത്ത് കൊടുക്കാം നമ്മൾ ഈ ഒരു റെസിപ്പിയിൽ ഇഞ്ചിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ അതുപോലെ തന്നെ സവോളയും നമ്മൾ ചേർക്കുന്നില്ല അപ്പോൾ ഇതൊക്കെയാണ് സ്പെഷ്യാലിറ്റി തക്കാളി മാത്രം ചേർത്തുകൊണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള നല്ല കളർഫുൾ ആയിട്ടുള്ള ടൊമാറ്റോ സൂപ്പ് നമുക്ക് തയ്യാറാക്കിയെടുക്കാനായിട്ട് സാധിക്കും ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം കുറച്ചുകൂടി എരിവ് വേണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ കഴിക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് സെർവ് ചെയ്യാവുന്നതാണ് ഇനി നമുക്കിതിലേക്ക് 1/2 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം നല്ല പഴുത്ത ടൊമാറ്റോ നോക്കി എടുക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ പുളി ഉണ്ടാകില്ല അതുപോലെ തന്നെ നല്ലൊരു കളറും നമ്മുടെ ടൊമാറ്റോ സൂപ്പിന് കിട്ടും ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് 1 ടീസ്പൂൺ പഞ്ചസാരയാണ് നമ്മുടെ സൂപ്പിന് ചെറിയൊരു മധുരം വേണം അതിനായിട്ട് നമുക്ക് 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം ഇനി നമുക്ക് കുക്കർ അടച്ചു കൊടുക്കാം എന്നിട്ട് 2 വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം ഇവിടെ ഇപ്പോൾ 2 വിസിൽ വന്നിട്ടുണ്ട് ഈ ഒരു കൂട്ട് നന്നായിട്ട് തണുത്തിട്ടുണ്ട് ഇനി നമുക്ക് ഇതൊന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കണം അതിന് മുൻപായിട്ട് നമ്മൾ ചേർത്ത് കൊടുത്തേക്കുന്ന ബേ ലീഫ് അഥവാ ഇടനേല ഒന്ന് മാറ്റാം ഇതിൻ്റെ ഒരു നല്ല ഫ്ലേവർ നമ്മുടെ സൂപ്പിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് ഇനി ഈ ഒരു ഇല നമുക്ക് ആവശ്യമില്ല ഈ ഇല മാറ്റിയിട്ട് നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കാം മിക്സിയുടെ ഏറ്റവും വലിയ ജാറിലേക്ക് ഞാനിത് ഒഴിച്ചു കൊടുക്കുകയാണ് അങ്ങനെ ഈ ഒരു കൂട്ട് ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് അതേ കുക്കറിന് മുകളിലായിട്ട് ഞാനൊരു അരിപ്പ വെച്ച് കൊടുക്കുന്നുണ്ട് എന്നിട്ട് ഈ അരച്ചേക്കുന്ന കൂട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം തക്കാളിയുടെ തൊലിയും അതുപോലെ തന്നെ കുരുമുളകിൻ്റെ ചെറിയ ചെറിയ പീസസും ഒക്കെ ഉണ്ട് ഇതൊക്കെ മാറ്റി നല്ല ഫൈനായിട്ടുള്ള സ്മൂത്ത് ആയിട്ടുള്ള ടെക്സ്ചറുള്ള സൂപ്പ് തയ്യാറാക്കിയെടുക്കാനായിട്ട് നമ്മളിങ്ങനെ അരിച്ചെടുക്കുമ്പോൾ സാധിക്കും ഇനി നമുക്ക് ഫ്ലെയിം ഓണാക്കി കൊടുക്കാം ഈ ഒരു കൂട്ട് നന്നായിട്ടൊന്ന് തിളക്കട്ടെ എന്നിട്ട് നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ കോൺഫ്ലവർ വെള്ളത്തിലൊന്ന് കലക്കി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കോൺഫ്ലവർ നമ്മൾ ഡയറക്റ്റ് ആയിട്ട് തക്കാളിയുടെ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ അത് കട്ട കെട്ടി പോകാനുള്ള ചാൻസ് ഉണ്ട് അത് അവോയ്ഡ് ചെയ്യാനായിട്ടാണ് ഇതുപോലെ വെള്ളത്തിൽ നമ്മളൊന്ന് കലക്കിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ ടൊമാറ്റോ സൂപ്പ് കഴിക്കുമ്പോൾ നല്ല സ്മൂത്ത് ആയിട്ടൊരു ടെക്സ്ചറാണ് ഉണ്ടാവുന്നത് അപ്പോൾ ആ ഒരു കൺസിസ്റ്റൻസി കിട്ടാനായിട്ട് 1 ടീസ്പൂൺ കോൺഫ്ലവർ മതിയാകും ഇനി നന്നായിട്ടൊന്ന് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ടൊമാറ്റോ സൂപ്പ് ഇവിടെ റെഡിയാണ് ഈ ഒരു സൂപ്പിലേക്ക് നമ്മൾ ആർട്ടിഫിഷ്യൽ ഫുഡ് കളേഴ്സ് ഒന്നും തന്നെ ചേർത്തിട്ടില്ല അല്ലാതെ തന്നെ നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റിൽ അതേ ഫ്ലേവറിൽ അതേ ഒരു കളറിൽ നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പം തയ്യാറാക്കിയെടുക്കാനായിട്ട് സാധിക്കും ഈ ഒരു സൂപ്പ് നന്നായിട്ട് തിളയ്ക്കുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം എന്നിട്ട് സൂപ്പ് ബൗളിലേക്ക് ഒഴിച്ച് സെർവ് ചെയ്യാവുന്നതാണ് ഇതിന് മുകളിൽ കുറച്ച് ക്രീം ഒഴിച്ചിട്ട് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ് ഞാനിവിടെ ബ്രെഡിൻ്റെ ചെറിയ ചെറിയ പീസസ് നെയ്യിലൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട് അതാണ് ഇതിൻ്റെ മുകളിൽ ചേർത്ത് കൊടുക്കുന്നത് എൻ്റെ കുട്ടികൾക്ക് ബ്രെഡ് നെയ്യിൽ മൂപ്പിച്ച ആ ഒരു ടേസ്റ്റാണ് കുറച്ചുകൂടി ഇഷ്ടം അതുകൊണ്ട് ഞാൻ ബ്രെഡിൻ്റെ പീസസ്സാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത് അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതിന് ടോപ്പിംഗ് കൊടുക്കാവുന്നതാണ് ഇത് ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം ഈ വീഡിയോ ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻസിൽ പറയണം ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ പ്ലീസ് ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ടു മൈ ചാനൽ കീപ് വാച്ചിങ് ഹരു ആൻഡ് തനു ബൈ